കോഴിക്കോട് വടകര മണ്ഡലങ്ങളിലെ LDF സ്ഥാനാർത്ഥികളുടെ പൊതുപര്യടനം പുരോഗമിക്കുകയാണ്. എളമരം കരീം കോഴിക്കോട് നോർത്തിലും കെ ശൈലജ ടീച്ചർ കുറ്റ്യാടിയിലുമാണ് ഇന്ന് പര്യടനം നടത്തുക. കോഴിക്കോട് UDF സ്ഥാനാർത്ഥി MK രാഘവൻ ഇന്ന് പത്രിക സമർപ്പിക്കും. AK ലതീഷ് ഇപ്പോൾ കോഴിക്കോട് നിന്നും ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം ചേരുന്നുണ്ട്. ഗുഡ് മോർണിംഗ് ലതീഷ്. നാമനിർദ്ദേശ പത്രികാ സമർപ്പണം, അതിനുശേഷം മുഖ്യമന്ത്രി ഓരോ മണ്ഡലങ്ങളിലും എത്തുന്നു. ഇന്നു മുതൽ തിരുവനന്തപുരത്ത് നിന്ന് അതിൻ്റെ തയ്യാറെടുപ്പുകളൊക്കെയും തുടങ്ങിയിരിക്കുന്നു. പ്രചാരണ രംഗത്ത് വലിയ ആത്മവിശ്വാസം ഇടതു മുന്നണി സ്ഥാനാർത്ഥികൾക്കുണ്ട്. എങ്ങനെയാണ് പ്രചരണ പരിപാടികൾ ഇപ്പോൾ തുടരുന്നത്? കോഴിക്കോട് വടകര മണ്ഡലങ്ങളിൽ ആവേശകരമായ തെരഞ്ഞെടുപ്പ് പ്രചാരണമാണ് നടക്കുന്നത്. വേനൽച്ചൂടിനെയും അതേപോലെ തന്നെ നോമ്പുകാലത്തെയുമെല്ലാം അവഗണിച്ചുകൊണ്ട് ആ നിലയിലുള്ള വളരെ ഊർജിതമായ ചിട്ടയായ പ്രചാരണമാണ് LDFൻ്റെയും അതേപോലെ തന്നെ UDFൻ്റെയും ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് പാളയം മാർക്കറ്റിലാണ്. ഇവിടെ അല്പസമയത്തിനകം തന്നെ LDFൻ്റെ സ്ഥാനാർത്ഥി എളമരം കരീം ഇവിടേക്ക് എത്തിച്ചേരും. കോഴിക്കോട് പാളയം മാർക്കറ്റിൽ നിന്നാണ് ഇന്നത്തെ പൊതുപര്യടനം ആരംഭിക്കുന്നത്. കോഴിക്കോട് സൗത്ത് മണ്ഡലത്തിലാണ് എളമരം കരീം ഇന്ന് പ്രചാരണം നടത്തുക. UDFൻ്റെ കോഴിക്കോട്ടെ സ്ഥാനാർത്ഥി MK രാഘവൻ ഇന്ന് രാവിലെ 11 മണിക്ക് ജില്ലാ കലക്ടർ മുമ്പാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. വടകരയിൽ LDF സ്ഥാനാർത്ഥി KK ശൈലജ ടീച്ചർ ഇന്ന് കുറ്റ്യാടി അസംബ്ലി മണ്ഡലത്തിലാണ് പ്രചരണം നടത്തുന്നത്. പൊതുപര്യടനം ഇന്ന് 3rd ദിവസത്തിലേക്ക് കടന്നു. KK ശൈലജ ടീച്ചറുടെ പൊതുപര്യടനം ഇന്ന് 3rd ദിവസമാണ്. അതേപോലെ തന്നെ അവിടെ UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലും പ്രചാരണ രംഗത്ത് വളരെ സജീവമായുണ്ട്. ഈ രണ്ട് മണ്ഡലങ്ങളിലും കോഴിക്കോട് NDA സ്ഥാനാർത്ഥി MT രമേശും അതേപോലെ തന്നെ UDFൻ്റെ വടകരയിലെ സ്ഥാനാർത്ഥിയും പ്രചാരണ രംഗത്ത് ശക്തമായുണ്ട്. 3 മുന്നണി സ്ഥാനാർത്ഥികളും പരമാവധി വോട്ടർമാരെ നേരിൽ കാണുന്ന തിരക്കിലാണ്. LDF സ്ഥാനാർത്ഥികൾ അവരുടെ പൊതു മണ്ഡല പര്യടനം ഇതിനകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ മറ്റു സ്ഥാനാർത്ഥികളാരും തന്നെ പൊതുമണ്ഡല പര്യടനങ്ങളിലേക്ക് കടന്നിട്ടില്ല. വ്യക്തികളെയും സ്ഥാപനങ്ങളും സന്ദർശിച്ച് വോട്ടഭ്യർത്ഥിക്കുന്ന ആ നിലയിലുള്ള പ്രചാരണ പ്രവർത്തനമാണ് നടത്തുന്നത്. നമുക്കറിയാവുന്ന പോലെ തന്നെ LDF സ്ഥാനാർത്ഥികളെ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഏകദേശം 1 മാസത്തോളമായി LDF സ്ഥാനാർത്ഥികൾ മണ്ഡലങ്ങളിൽ വിവിധ കേന്ദ്രങ്ങളിൽ എത്തി ആളുകളെ കാണുകയും വോട്ടർമാരെ നേരിൽ കാണുകയും വോട്ടഭ്യർത്ഥിക്കുകയും ചെയ്യുന്ന തിരക്കിലായിരുന്നു. അത് കഴിഞ്ഞ് എളമരം കരീമിൻ്റെ പൊതുപര്യടനം ഇന്ന് 5ാം ദിനത്തിലും വടകരയിലെ LDF സ്ഥാനാർത്ഥി KK ശൈലജ ടീച്ചറുടെ പൊതുപര്യടനം ഇന്ന് 3ാം ദിനത്തിലും എത്തിച്ചേർന്നിരിക്കുന്നു. അടുത്ത ദിവസങ്ങളിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പണം നടക്കും. അതേപോലെ തന്നെ മുഖ്യമന്ത്രിയും മറ്റ് LDFൻ്റെ നേതാക്കളുമെല്ലാം LDF സ്ഥാനാർത്ഥികൾക്കായി പ്രചാരണ രംഗത്ത് പര്യടനവുമായി എത്തുന്നുണ്ട്. മുഖ്യമന്ത്രി മറ്റന്നാൾ കോഴിക്കോട് എത്തുന്നുണ്ട്. കോഴിക്കോട് വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട് മുഖ്യമന്ത്രി. അതേപോലെ തന്നെ അന്ന് April 1 3 മണ്ഡലങ്ങളിൽ വയനാട് അസംബ്ലി ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന 3 മണ്ഡലങ്ങളിലാണ് അദ്ദേഹം പര്യടനം നടത്തുക. അതിലൊന്ന് കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടിയാണ്. തിരുവമ്പാടിയിലെ മുക്കത്താണ് ആദ്യ റാലി, LDFൻ്റെ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന റാലി നടക്കുക. പിന്നീട് 2 എണ്ണം April 1 വൈകിട്ട് 3 മണിക്ക് നിലമ്പൂരിലും അതേപോലെ തന്നെ 4 മണിക്ക് വണ്ടൂരിലുമാണ് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന റാലിയുള്ളത്. CPIMൻ്റെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ മാസ്റ്റർ പങ്കെടുക്കുന്ന LDF റാലികൾ April 1 കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിലുണ്ട്. April 1 തന്നെ വൈകിട്ട് CPIM പിന്നെ പോളിറ്റ് ബ്യൂറോ അംഗം ബൃന്ദാക്കാരട്ട് പങ്കെടുക്കുന്ന വനിതാ സംഗമം വടകരയിലെ LDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി KK ശൈല ടീച്ചറുടെ പ്രചരണാർത്ഥം വടകരയിൽ നടക്കുന്നുണ്ട്. അത്തരത്തിൽ സംസ്ഥാന ദേശീയ നേതാക്കൾ വരും ദിവസങ്ങളിൽ LDFൻ്റെ പ്രചാരണത്തിനായി എത്തും. UDF പ്രചാരണത്തിനായി രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കളും ദേശീയ നേതാക്കളും എത്തുന്നുണ്ട്. അങ്ങനെ പ്രചാരണ രംഗം കൂടുതൽ ചൂടുപിടിക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ ശക്തമായ പ്രചാരണ പ്രവർത്തനങ്ങളുമായിരിക്കും LDF UDF NDA സ്ഥാനാർത്ഥികൾ അല്ലെങ്കിൽ മുന്നണികൾ മുന്നോട്ട് പോവുക. കാവ്യ. ശരി, ലതീഷ്. ലതീഷാണ് കോഴിക്കോട് നിന്നും സമഗ്ര വിവരങ്ങൾ. ഇപ്പോൾ സ്ഥാനാർത്ഥികളുടെ പ്രചാരണ രംഗത്തെ തീപാറും പോരാട്ടത്തിന്റെ ആവേശ കാഴ്ചകളൊക്കെയും ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.